പ്രകൃതി തൻ സൗന്ദര്യമാവോളം നുകരുന്ന ഹരിതാപമാർന്നൊരു വയനാട്. കോടമഞ്ഞിൻ കുളിരാർന്ന മലകളും പൂക്കളും നിറയുന്ന കൊച്ചുനാട്. കാറ്റിന്റെ മർമരം തൊട്ടു തലോടുന്ന തേയിലത്തോട്ടങ്ങൾ നിറയുന്ന നാട്. ഹിമഗണം മലകളെ പുണരുന്ന നാട്. സൗന്ദര്യമാർന്നൊരെന്നാട് എന്റെ വയനാട്. താളം പിടിച്ചുകൊണ്ടോടിക്കളിക്കുന്ന പുഴകളും തെളിനീർച്ചാലുകളും നൂലുപോലൊഴുകുന്ന നീർച്ചാലുകൾ ചാടിത്തിമർക്കുന്നു ഹുങ്കാര ശബ്ദമായി. അവിടെയുണ്ടായിരുന്നു 2 ഗ്രാമങ്ങൾ, മുണ്ടക്കയും ചൂരൽ മലയും. നിറമുള്ള സ്വപ്നങ്ങൾ പേറി നടക്കും കളങ്കമില്ലാത്തൊരു കൂട്ടം ജനതയും. പകയും വെറുപ്പും വിദ്വേഷമില്ല, അവർ എന്നും കൂട്ടായി കഴിഞ്ഞിരുന്നു. പകലന്തിയോളം പണിയെടുത്ത് സ്വരുക്കൂട്ടി വെച്ചവർ സ്വപ്നങ്ങളെ, സ്വരുക്കൂട്ടി വെച്ചവർ സ്വപ്നങ്ങളെ. കാലചക്രത്തിൻ കറക്കത്തിനിടയിൽ കാലവർഷം പേമാരി തുള്ളിയപ്പോൾ, പ്രകൃതിയൊരു താണ്ഡവമാടിയപ്പോൾ, രാത്രിയുടെ അന്ത്യയാമങ്ങളിലെപ്പോഴോ നിദ്ര തന്നംഗത്തിലേറിയപ്പോൾ, കുത്തൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലിൽ ഒരു നാടിന്റെ സ്പന്ദനം നിന്നുപോയി. മരവിപ്പു മാത്രം ബാക്കിയായി. മാഞ്ഞുപോയി ആ നല്ല കൊച്ചു ഗ്രാമം, മായാത്ത സ്വപ്നങ്ങൾ ബാക്കിയാക്കി, മായാത്ത സ്വപ്നങ്ങൾ ബാക്കിയാക്കി. എവിടെ പോയി ആ നാടിൻ മഹാചരിതം? വെറും തരിശായി കിടക്കുന്ന ഭൂമി മാത്രം. മണ്ണിന്റെ മണമുള്ള സ്വപ്നങ്ങളെ മണ്ണിനടിയിൽ കുഴിച്ചു മൂടി. ചിറകിൽ ഒതുക്കിയ മോഹങ്ങളെ പ്രകൃതിയുടെ താണ്ഡവം വലിച്ചു ചീന്തി. കുത്തൊഴുക്കിന്റെ പിടിയിലായി ഗ്രാമം, മണ്ണിനടിയിൽ നിദ്ര പോകി. തേടി അലയുന്നു കൂടപ്പിറപ്പുകൾ, അച്ഛനെയും മക്കളെയുമെല്ലാം. കാണാതെ പോയവരേറെയുണ്ട്, മണ്ണിനടിയിൽ ഇപ്പോഴുമുണ്ട്. കാലില്ല, തലയില്ല, കൈയില്ല, ദേഹത്തെ വാരിപ്പുണരുന്നവരുമുണ്ട്. പ്രിയരെ തിരിച്ചറിയാൻ പാടുപെട്ടേറെ നെഞ്ചു നീറുന്നവരേറെയുണ്ട്. മലവെള്ളപ്പാച്ചിലിൻ തീവ്രതയിൽ ഒഴുകിയ ദേഹം അടിഞ്ഞുകൂടി. ചാലിയാർ തീരം ശ്മശാന ഭൂമി, ചാലിയാർ തീരം ശ്മശാന ഭൂമി. ചൂരൽ മലയും മുണ്ടക്കയവും കളങ്കമില്ലാത്ത കുറി ജനതയും. മായാത്ത നോവിന്റെ ഓർമ്മയായി വിങ്ങലായി ഉള്ളം നിറച്ചിടുന്നു, വിങ്ങലായി ഉള്ളം നിറച്ചിടുന്നു. ഓർക്കുക, അറിയുക നമ്മളെല്ലാം, നാളെ പ്രകൃതി തന്നിരകളാവാം. ക്ഷമയാം ദരിദ്രിയാം പേരുള്ള അമ്മയെ ഉഗ്രസ്വരൂപിണിയാക്കാതിരിക്കുക. വെട്ടി മുറിക്കാതെ കൈക്കുള്ളിലാക്കാതെ പ്രകൃതിയാം അമ്മയെ നെഞ്ചോടണയ്ക്കുക. പ്രകൃതി ഒരു വരദാനമാണെന്ന സത്യം പകൽ പോലെ നമ്മൾ തിരിച്ചറിയുക, പകൽ പോലെ നമ്മൾ തിരിച്ചറിയുക.